Hare Krishna, Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण ശ്രീ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എന്റെ ബ്രദർ ഹോസ്പിറ്റലിലാണ്, വേറെ ആരും നിക്കാനില്ല, അതുകൊണ്ട് എനിക്ക് ഡ്യൂട്ടി കിട്ടിയേക്കാണ്. രാവിലെ പോണം. അതിപ്പോ ഞാൻ യൂട്യൂബ് കണ്ടപ്പോഴാണ് മാതാജി ചോദിച്ചത്, കേട്ടപ്പോഴേക്ക് ഞാൻ ലീവ് ചെയ്തായിരുന്നു. ഇല്ല, അവര് പറഞ്ഞു. ഞാന് ഹരേ കൃഷ്ണ മാതാജി ഞാനായിട്ട് വിചാരിക്കും, പിന്നെ ആ ക്ലാസ്സിന്റെ ഇടയിലായതുകൊണ്ട് പിന്നെ ആ നേരത്തെ ചോദിക്കുന്നുണ്ടാവില്ല. അപ്പൊ എന്നോട് മാതാജി പറഞ്ഞു, അതുകൊണ്ടാണെന്നുള്ളത്. ചിലപ്പോ നാളെ ഡിസ്ചാർജ് ചെയ്യുമായിരിക്കും. ചെയ്യുമായിരിക്കും അതെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ആശാ മാതാജിനെ കണ്ടിട്ട് 2 ദിവസമായി തോന്നുന്നു. ആശാദേവി മാതാജിനെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? എനിക്ക് ഞാൻ കണ്ടില്ലാന്ന് തോന്നി. ഇന്ന് ഞാൻ വീഡിയോ ഓഫാക്കി വെക്കുന്ന നെറ്റിന്റെ പ്രശ്നം വരുന്നത് കൊണ്ട്. വെറുതെ അല്ല, കാണാഞ്ഞത് അതുകൊണ്ടാ. വീഡിയോ ഓഫ് ആയി കഴിഞ്ഞാൽ മനസ്സിലാവണില്ലല്ലോ. ഹരേ കൃഷ്ണ. അതെ, നെറ്റിന് പ്രശ്നം വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാ. അതുപോലെ ഇന്നലെ ഇത് കണ്ടായിരുന്നു, ജപമാലയുടെ കണ്ടു. പിന്നെ അതിനകത്തൊരു സംശയം വന്നത്, നമ്മളിപ്പോ ഈ പിന്നെ 3 പ്രാവശ്യം വായിക്കണം, 16 പ്രാവശ്യം ജപിക്കണം എന്ന് പറയുന്നത് ഒന്നിച്ച് ജപിക്കേണ്ടതാണോ, അതോ ഒരു ദിവസം അത്രയും ജപിക്കണം എന്നാണോ? എങ്ങനെയാത്? ഒരു ദിവസം എങ്ങനെയായാലും മതി. നമുക്ക് 16 നേരമായിട്ട്, അതായത് രാവിലെ ജപിച്ച്, ഉച്ചയ്ക്ക് ജപിച്ച്, വൈകിട്ട് ജപിച്ച്, വൈകുന്നേരം ജപിച്ച്, അങ്ങനെ ആയാലും 16 എണ്ണം ആക്കിയാൽ മതി. രാവിലെ തൊട്ട് ഉറങ്ങുന്നതിന് മുന്നേ 16 എണ്ണം തീർക്കുക. എങ്ങനെയെങ്കിലും ജപിച്ച് തീർക്കണം. അത്രേ ഉള്ളൂ. ഒരുമിച്ച് ഇരുന്ന് മാതാജി എല്ലാം ചോദിക്കണ്ടോ? അനിത മാതാജി. മാതാജി, അതിലൊരു സംശയമുണ്ട് മാതാജി. നമ്മൾ ഒരു മാല ജപിച്ചു കഴിഞ്ഞാൽ പിന്നെ പഞ്ചതത്വ മന്ത്രം പറയണോ? ചൊല്ല. ശരി മാതാജി, ഞാൻ കണ്ടായിരുന്നു. നല്ല വീഡിയോ മാതാജി ഇന്നലത്തത്. അത് സൂപ്പർ. നല്ല വീഡിയോ. നന്നായി. അപ്പൊ അതുകൊണ്ട്, കാരണം അപ്പൊ എല്ലാവരും ജപിക്കുക. അപ്പൊ നന്നായിട്ട് ഉപകാരമുള്ളതല്ലേ അത്? അതെ. പിന്നെ ഏകാദശിക്ക് വായിക്കാനായിട്ട് എല്ലാവരും തയ്യാറാണ് നമ്മളെ ക്ലാസ്സില്? വായിക്കാം മാതാജി. ഫസ്റ്റ് ചാപ്റ്റർ ആണെങ്കിൽ വായിക്കാം. ഇപ്പൊ 3 ചാപ്റ്റർ വരാനല്ലേ ഉള്ളൂ. ആദ്യം പോകുന്നല്ലേ നല്ലത്. ആദ്യം വായിക്കാം. മാതാജി നമ്മളെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടോ ഇന്ദു മാതാജി? ഇല്ല മാതാജി, ഇന്ന് കിട്ടണേ ഉള്ളൂ. ഇന്ന് ഇടണം അല്ലേ? നമുക്ക് ചേർക്കാൻ പറ്റുമോ? എന്റെ പേര് കൂടെ ഒന്ന് ചേർക്കാൻ പറ്റുമോ അതിന്? അല്ല, ഞാൻ ചോദിക്കാണ്, മറ്റേ കൂടെ കൂട്ടാൻ പറ്റുമോ? അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ? ഇവരെ ഒരുമിച്ച് എടുത്താ പോരെ? മോളി മാതാജിയുടെ സെപ്പറേറ്റ് ആക്കുകയാണെങ്കിൽ നമ്മളുടെ ഇത് രണ്ടും കൂടിയിട്ട് നല്ല ഒരു ഇതായിട്ട് വായിക്കാൻ പറ്റും അല്ലെ? മോളി മാതാജിയുടെ എനിക്ക് അധികം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ചോദിച്ചോക്കാം നമുക്കൊന്ന്. നമ്മുടെ ഗ്രൂപ്പില് എത്ര പേരുണ്ട്? ഒരു മിനിറ്റേ. ഇത് എന്നാണ് മാതാജി? 15-ാം തീയതി മാതാജി. ഞാനില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ച. സംശയം തോന്നി. വായിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ 15-ാം തീയതി ഇവിടെ ഇല്ല, തിരുവനന്തപുരത്ത് പോകണം.
ഹിന്ദു മാതാജി എന്റെ പേര് എഴുതണം കേട്ടോ. എഴുതാം മാതാജി. ഞാനുണ്ട്. നമ്മളുടെ പഴയ ലിസ്റ്റ് അങ്ങനെ തന്നെ ഉണ്ട്. അധ്യായങ്ങള് ഇത് ചെയ്യാന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി, ഞാനുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയിടാ. ആ ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് അതിനനുസരിച്ച് നോക്കാം അല്ലെ. ആ, ഹരേ കൃഷ്ണ, ഗ്രൂപ്പ് എല്ലാവരും വായിക്കണം. ഇപ്പൊ ഇവിടെ മാതാജിമാര് 1, 2, 3 പേര് മാത്രമല്ല വേണ്ടത്, എല്ലാവരും വായിക്കണം. നമുക്ക് ഇപ്പൊ തന്നെ നമ്മൾ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞുള്ളൂ അല്ലെ. നമ്മളൊരു ട്രെയിനിൽ കയറി കഴിഞ്ഞു. ഞാൻ ട്രെയിൻ നോൺ സ്റ്റോപ്പ് ആണ്. നേരെ എവിടെയാ സ്റ്റോപ്പ് ഉള്ളത്? ഗോലോക വൃന്ദാവനത്തിലാണ് അതിന്റെ സ്റ്റോപ്പ് ഉള്ളത്. അപ്പൊ നമുക്ക് ഇടയ്ക്ക് ഭക്ഷണം കഴിക്കണം അല്ലെ, വെള്ളം വേണം. അതാണ് നമുക്ക്, അതായത് നമുക്ക് അവിടെ എത്തുന്നവരെ നമുക്ക് ജീവൻ ഉണ്ടാവണ്ട ശരിക്കും. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് ബൂസ്റ്റിംഗ് ആണ് ഇതൊക്കെ. ഈ പറഞ്ഞ എന്താ പറയാ, ഏകാദശിയുടെ വായന, അതായത് ഭഗവത്ഗീത പാരായണം, നാമജപം, ഭാഗവതം ക്ലാസ്, ഇതൊക്കെ. അപ്പൊ നമ്മള് അതൊക്കെ ചെയ്തു പോവാ. എനർജി ബൂസ്റ്റിംഗ് ആണ് ഇതൊക്കെ അല്ലെ. അപ്പൊ നമ്മളത് ഇടയ്ക്കിടയ്ക്കുള്ളത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ വീണ് എടുക്കും. അല്ലാത്തവരൊക്കെ പോകും, അവിടെ ബാക്കിയുള്ളവരവിടെ എടുക്കും. മാതാജി, ഞാനേ മറ്റേ 3 മണിയുടെ ക്ലാസ് ഉണ്ടല്ലോ, അതിലാണ് ഞാൻ കേറിയിട്ടുള്ളത്. അപ്പൊ L2 ഗ്രൂപ്പ്. പക്ഷെ എനിക്ക് മാതാജിയുടെ ക്ലാസ് കേൾക്കണ്ടാണ്ട് ഞാൻ കാലത്തും കേറുന്നുണ്ട്. അത് സാരില്ല മാതാജി, ഇതിലും വായിച്ചു. ഏതെങ്കിലും ഗ്രൂപ്പില് വായിച്ചാ മതിയില്ലേ? എത്ര വായിക്കുന്നു അത്രയും നല്ലതാ. 2ലും വായിക്കാൻ പറ്റി 2ലും വായിച്ചോളൂ. ഇപ്പൊ 2 അധ്യായം വായിക്കാൻ പറ്റില്ലേ? ഗ്രൂപ്പിലാവുമ്പോ എങ്ങനെയാ ഏതിലാ ലിങ്ക് ഇടുക? അപ്പൊ ഈ ഗ്രൂപ്പില് ലിങ്ക് രാവിലെ ആകുമ്പോ മിക്കവാറും ഈ ലിങ്ക് തന്നെ ആയിരിക്കും ഒരു ലിങ്ക്. അതെ, അപ്പൊ ഈ ഗ്രൂപ്പില് ഞാനില്ലേ L2ന്റെ അതില് വെച്ചിട്ടാ ഞാൻ കയറണത്. മറ്റേ L2 ബാച്ചിലാണ് ഞാൻ ഉള്ളത്. മാതാജി ഒന്ന് നമുക്ക് മാതാജിയുടെ പേര് ചേർക്കുന്നുണ്ടെങ്കിൽ മാതാജി ഒന്ന് മെസ്സേജ് ഇട്ട് ഞങ്ങൾ ലിങ്ക് അയച്ചുതരാം. നമ്മള് സ്പെഷ്യലായി അങ്ങനെ ചെയ്യും. കാരണം എല്ലാവരും വായിക്കണം, അത്രേ ഉള്ളൂ. എത്രയും നമ്മളും ഭഗവാനും തമ്മിലുള്ള കണക്ഷനാണ് ഇതൊക്കെ. നമ്മൾ നേരിട്ട് ഭഗവാന് സമർപ്പിക്കുന്നത് അല്ലെ. നമ്മള് പഠിച്ച ക്ലാസ് കഴിഞ്ഞവർ എത്ര അധ്യായം അതിന്റെ ഉള്ളിലല്ലേ വായിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ളതാവുമ്പോ അറിയില്ലല്ലോ. അറിയുന്നവരാണ് വായിച്ചാൽ മതി, അല്ലാത്തവരല്ലാതെ അറിയുന്നവർക്ക് ആദ്യം വായിക്കാലോ. 18 അധ്യായം പഠിച്ചു കഴിഞ്ഞതല്ലോ ഒരു പ്രാവശ്യം നമ്മളിപ്പോ. ഞാനുണ്ടായിരുന്നില്ല, ഞാൻ ഇപ്പൊ പുതിയത് കേറിയിട്ടാണ്. അപ്പൊ സാരില്ല മാതാജി, ചെറിയ ഇങ്ങനത്തെ വായിച്ചാൽ മതി ഫസ്റ്റത്തെ ഭാഗത്ത്. അപ്പൊ നമ്മൾ പഠിക്കുന്ന 3 എണ്ണല്ലേ ആയിട്ടുള്ളൂ മാതാജി, 3 ചാപ്റ്റർ ആയതേ ഉള്ളൂ. ആയിട്ടുള്ളൂ അല്ലെ, സാരില്ല. അപ്പൊ അതിന്റെ ഉള്ളിലുള്ളത് നിങ്ങൾക്ക് അങ്ങനെ ഇട്ടിട്ട് തരാം കേട്ടോ. എത്ര പേരുണ്ട് ചെയ്യാം. അപ്പൊ നമ്മളിതൊക്കെ ചെയ്യുമ്പോ നമ്മളും ഭഗവാനും മാത്രമുള്ള അവിടെ, വേറെ ആരും ഇല്ല. നമ്മള് നേരിട്ട് ഭഗവാന് സമർപ്പിക്കുകയാണ്. ശ്ലോകം ചൊല്ലിയിട്ട് ഭഗവാൻ പറഞ്ഞില്ലേ, ഭഗവാനെ കീർത്തിക്കുന്നത് ഭഗവാൻ ഇഷ്ടമാണ്. ഭഗവാൻ പറഞ്ഞ വാണിയാണ് നമ്മൾ ചൊല്ലി ഭഗവാനെ കേൾപ്പിക്കുന്നത് അല്ലെ. അപ്പൊ അതിന് നമുക്ക് അവസരം കിട്ടുമ്പോൾ നമ്മൾ അത് ഉപയോഗപ്പെടുത്തുക. നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് വായിക്കുന്നേക്കാൾ നമ്മളിപ്പോ ഒരു സത്സംഗത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് വായിക്കുമ്പോ ഒരാൾ ഒറ്റയ്ക്ക് ഒരു പരാതി കൊടുക്കുന്നതും എല്ലാവരും കൂടി ഒരുമിച്ച് കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസം ഇല്ലേ അല്ലെ. ഒരാൾ ഒറ്റയ്ക്ക് കൊടുക്കുന്നതാണോ എല്ലാവരും കൂടി കൊടുക്കുന്നതാണോ? എല്ലാവരും കൂടി കൊടുക്കുന്നതാണ്. എല്ലാവരും കൂടി കൊടുക്കുന്നതാണ് ആദ്യം എടുക്കുക അല്ലെ. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ആ ഗ്രൂപ്പിന് അതിൻ്റെതായ ഒരു ഗുണം നമുക്ക് കിട്ടും എപ്പോഴും സത്സംഗത്തിന്. അതുകൊണ്ട് എല്ലാവരും വായിക്കാം. അറിയാത്തവർ ഒരു 5 ശ്ലോകം വായിച്ചാലും മതി, പക്ഷെ നമ്മൾ അത് ചെയ്യണം. എല്ലാവരും പേരിടണം ഗ്രൂപ്പിൽ. അപ്പൊ എല്ലാവരും പേരിടണേ. എന്തെങ്കിലും തിരക്കുള്ളവർ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം, അല്ലെങ്കിൽ എല്ലാവരും ഇടാൻ നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഈ ക്ലാസ്സിലേക്ക് കടക്കാം. 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി പകുതി നമ്മൾ എടുത്തു. എന്തൊക്കെയാ 16 ശ്ലോകങ്ങളായി. എന്തൊക്കെയാ പറഞ്ഞത് അതില്? അർജുനൻ ആദ്യം ചോദിക്കുന്നതാണ് ഭഗവാനോട്. അർജുനൻ ചോദിക്കാണ് അല്ലെ. എന്തൊക്കെയാ ചോദിച്ചത് അർജുനൻ ഭഗവാനോട്? ബ്രഹ്മം എന്താണ്? ആത്മാവ് എന്താണ്? ബലോദിഷ്ട കർമ്മം എന്താണ്? എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഭഗവാൻ അതിനൊക്കെ ഉത്തരം കൊടുത്തു അല്ലെ. എന്താ പറഞ്ഞേ? അവിനാശിയും അതീന്ദ്രിയവുമായ ആത്മാവ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറയുന്നത് ആത്മാവിന്റെ ശാശ്വത അധ്യാത്മം എന്ന് പറയും. പിന്നെ ഭൗതിക ശരീരത്തിന്റെ പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ അടുത്തിൽ എന്ത് പറഞ്ഞു? പിന്നെ അതിഭൂതം, ഭൗതിക പ്രകൃതിയെ, ക്ലേശങ്ങള് പറയുന്നുണ്ട് 3 തരത്തില്. അതിഭൂതം പറഞ്ഞു, അതിദൈവം പറഞ്ഞു, അതിയജ്ഞം പറഞ്ഞു. അതിഭൂതം എന്ന് വെച്ചാല് എന്താണ്? പ്രകൃതി
അല്ലെ? ഭൗതിക പ്രകൃതിയാണ് പറയുന്നത്. അതിദൈവം എന്ന് പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപം. പിന്നെ എന്താണ് അതിയഞ്ചനാരാണ്? പരമാത്മാവ് ഭഗവാൻ തന്നെയാണ്. പിന്നെന്താ പറഞ്ഞത് ഇതില്? മരണസമയത്ത് എന്നെ തന്നെ ശരീരം കടന്നു പോകുന്ന 6 അവസ്ഥകള്: ജനന, വളർച്ച, ഏതൊക്കെയാണ്? ജനനം, വളർച്ച, സ്ഥിതി, ഉത്പാദന, ക്ഷയം, നാശം. മരണസമയത്ത് നമുക്ക് വിജയം കൈവരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. ശ്രീകൃഷ്ണ രൂപത്തെ സ്മരിക്കുക. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. മന്ത്രം ജപിക്കണം അല്ലെ? ഹരികൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അപ്പൊ നമ്മ ജപിച്ചാ പോരെ? എന്താ ഇപ്പോഴേ നമ്മൾ ജപിക്കുന്നത്? നമുക്ക് ഇപ്പൊ ചെയ്താലേ അപ്പൊ നമുക്ക് ഓർമ്മ നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴേ തന്നെ ജപിച്ച് നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് ഏതൊരു സമയത്തും ഭഗവാനെ ഓർക്കാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ തടസ്സക്തി എന്നറിയപ്പെടുന്ന ആരാണ്? ജീവാത്മാക്കള്. ജീവാത്മാക്കള് ഭഗവാന്റെ തടസ്സ ശക്തി എന്ന് പറയാണ്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ഭഗവാന്റെ ശക്തിപ്രഭാവം ചിന്തകളിന് അപ്പുറത്താണ്. അതിന് അചിന്യം എന്ന് പറയുന്നു. അചിന്യം, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ പ്രഭാവങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അചിന്യം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ അവ്യക്തമായ ശബ്ദം ഓങ്കാരം. നമ്മള് ഹരേ കൃഷ്ണ നമ്മളിപ്പോ ബാക്കിയൊക്കെ മന്ത്രങ്ങൾ ചൊല്ലുമ്പോ ഓം ചേർത്തിട്ടാ ചൊല്ലണം അല്ലെ? ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസുദേവ. പക്ഷെ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ എന്തില്ല? ഓം. എന്തുകൊണ്ടാണ്? അതിൽ ഓൾറെഡി എന്തുണ്ട്? ഓം അന്തർലീനമായതുകൊണ്ടാണ് നമ്മളവിടെ ചേർക്കാത്തത്. അപ്പൊ ഓം എന്ന് പറഞ്ഞത് ഭഗവാനെ സൂചിപ്പിക്കുന്നതാണ്. ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു ഓംകാരം അല്ലെ? അപ്പൊ നമ്മളിപ്പോ എന്ത് മന്ത്രം ചെല്ലുമ്പോഴും നമ്മൾ ആദ്യം ഓം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചൊല്ലുന്നത് അല്ലെ? അപ്പൊ അതെന്താണ്? അപ്പൊ എല്ലാ ദേവന്മാരുടെയും മന്ത്രം നമ്മൾ ചൊല്ലുമ്പോഴും ആദ്യം ആരെയാണ് നമ്മൾ ആരാധിക്കുന്നത്? ഭഗവാൻ ഓർത്തുകൊണ്ടാണൊക്കെ ചെയ്യുന്നത്. അത് നമുക്ക് അതിന്ന് മനസ്സിലായി. പിന്നെ ഈ ഭഗവാന്റെ ലോകത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഭൗതിക ലോകം എങ്ങനെയുള്ളതാണെന്നാ പറഞ്ഞത് ഭഗവാൻ ഇവിടെ? ദുഃഖപൂർണ്ണാണെന്ന് പറഞ്ഞു അല്ലെ? എന്നിട്ടും നമ്മൾ അവിടെ ഇരിക്കുകയാണ്, ഒരു ഓപ്ഷൻ ഇല്ലാണ്ട് നമുക്ക്. ഭൗതിക ലോകത്ത് നമ്മൾ മനസ്സിലായപ്പോ തൊട്ട് നമ്മൾ അതിനൊപ്പം നമ്മൾ 7-ാമത്തെ അധ്യായത്തിൽ പറയുന്നില്ലേ, എത്രയോ ജന്മങ്ങള് നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ നമുക്കൊരു അവസരം കിട്ടുന്നത്. 7-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു അതില്ലേ? എത്രയോ ജന്മങ്ങള് നമ്മൾ ചെയ്തതിന്റെ ഫലമാണ്. അപ്പൊ അത്ര ജന്മങ്ങള് നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനാണ് പരമദിവ്യ പുരുഷൻ അറിയാൻ സാധിക്കുന്നത് തന്നെ. അത്രയും ജന്മങ്ങളായിട്ട് നമ്മൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. നമുക്ക് അറിയുന്നില്ല. നമുക്കിതിപ്പോ കിട്ടിയപ്പോ നമ്മൾ വിചാരിക്കുകയാണ് പെട്ടെന്ന് ഒരു ക്ലാസ്സിന്റെ ലിങ്ക് കിട്ടി നമ്മൾ കയറി ക്ലാസ് കേൾക്കുന്നത്. പക്ഷെ എത്രയോ ജന്മങ്ങളായിട്ട് നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഇനി എത്ര 16-ാമത്തെ ശ്ലോകം എടുത്തോ? നമ്മള് 16 തൊട്ട് എടുക്കണം അല്ലെ? 17 വരെ എടുത്തു, 18 എടുക്കണ്ട. 17 വരെ എടുക്കും. 17 മുതൽ ഒന്നുകൂടെ പറയാമെന്ന് പറഞ്ഞായിരുന്നു. ഏതാണ്ടൊരു കാലം ഉണ്ടെന്ന്, ബ്രഹ്മാവിന്റെ ദിവസത്തിന്റെ കണക്ക് പറയാമെന്ന് പറഞ്ഞിരുന്നു. 16 കഴിഞ്ഞ് 17-ാമത്തെ തൊട്ട് എടുക്കാം നമുക്ക്. അപ്പൊ ഭൗതിക ലോകം എങ്ങനെയാണെന്ന് പറഞ്ഞു? ദുഃഖലോകാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ലോകത്തിനെ കുറിച്ച് പറഞ്ഞു. ഭഗവാൻ ഇല്ലല്ലോ, അവിടേക്ക് എത്തിയിട്ടില്ല അല്ലെ? ഭൗതിക ലോകത്ത് ഭഗവാന്റെ പരമപദത്തിലെത്തിയാലുള്ള പ്രത്യേകത എന്താണ്? വീണ്ടും ജന്മമെടുക്കേണ്ടി വരില്ല. ജന്മമായിട്ട് വരില്ല. അപ്പൊ അതുവരെയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. എന്താ പറഞ്ഞത് അവിടെ? ഭഗവാന്റെ ലോകത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ഭൗതിക ലോകം എന്ന് പറഞ്ഞാല് ബ്രഹ്മലോകം മുതല്
ഏറ്റവും താഴത്തുള്ള അധമലോകങ്ങള് വരെ എല്ലാതും എങ്ങനെയുള്ളതാണ്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ എന്റെ പരമപദത്തിലെത്തിയവനോ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല എന്ന് ഭഗവാനോട് 16ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. 17ാമത്തിൽ എന്താ പറയണത്? സഹസ്രായുഗ പര്യന്ത അഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്തം തേഹോ രാത്രാവിദോ ജനഃ. മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്കും അത്ര തന്നെ. അപ്പൊ മനുഷ്യഗണിത പ്രകാരം എങ്ങനെ പറയണത്? 1000 യുഗങ്ങള് 1000 യുഗങ്ങള് വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. 1000 യുഗങ്ങൾ വേണം. രാത്രിക്കും എത്രയാണ്? രാത്രിക്കും അത്രയും തന്നെ വേണം. രാത്രി ഇത്രയുണ്ട്, പകലും അത്രയുണ്ട് എന്നാണ് പറയുന്നത്. അത് നമ്മള് ലാസ്റ്റ് പറയാന്ന് പറഞ്ഞല്ലേ? ഇത് ലാസ്റ്റ് പറയുന്നത് നോക്കിയിട്ട്. അവ്യക്താദ്വ്യക്തയാ സർവ പ്രഭവന്ത്യാഹരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തേ തത്രൈവാവ്യക്ത സംചകേ. ബ്രഹ്മദിനാരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോൾ അവ അവ്യക്തത്തിൽ തന്നെ വീണ്ടും ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ദിനം ആരംഭിക്കുമ്പോ എല്ലാ ഭൂതങ്ങളും എല്ലാ ജീവാത്മാക്കളും എങ്ങനെയാണ്? അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുകയാണ് ചെയ്യുന്നത്, അവ്യക്തത്തിൽ നിന്ന് വരാണ് ചെയ്യുന്നത്. രാത്രിയാകുമ്പോഴോ വീണ്ടും അത് ഇതിലേക്ക് തന്നെ പോകും, അവ്യക്തത്തിലേക്ക് തന്നെ പോകും, വീണ്ടും ലയിക്ക് ചെയ്യും. അതായത് നമുക്ക് പ്രളയം സംഭവിക്കുന്നുണ്ട്. രണ്ട് പ്രളയമുണ്ട്. ഒന്ന് മഹാപ്രളയം, രണ്ടാമത്തത് എന്റെ ഫോൺ കൊണ്ടുവരും, ഒരു മിനിറ്റ്, അതെനിക്ക് ഓർമ്മ വരില്ല, പേര് ഓർമ്മ വരില്ല. രണ്ട് പ്രളയമുണ്ട്. ഒന്നാമത്തെ പ്രളയം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒരു പ്രളയം ചെറിയ പ്രളയമാണ്. അത് ബ്രഹ്മാവിന്റെ ഓരോ പകല് കഴിയുമ്പോഴും പ്രളയം നടക്കുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തില് പ്രളയം നടക്കുന്നുണ്ട് അതാണ് ഒരു പ്രളയം. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഓരോ ബ്രഹ്മത്തിന്റെ ദിനാരംഭത്തിലും രാത്രിയിലെന്ന് പറഞ്ഞില്ല, പിന്നീട് രാത്രിയാകുമ്പോഴും അതാണ് ചെറിയ പ്രളയം സംഭവിക്കുന്നത്. പിന്നെ ഒരെണ്ണം മഹാപ്രളയം, രണ്ട് പ്രളയം. അപ്പൊ ഒരു പ്രളയത്തിൽ എല്ലാതും ഇല്ലാതാകും. ഈ പ്രളയം സംഭവിക്കുമ്പോ എന്താ വരുന്നത്? എവിടേക്കാ പോകുന്നത്? എല്ലാതും ഭഗവാന്റെ വെളിയിലേക്കാണ് പോണത്. ഭഗവാനിലേക്കാണ് ഇതൊക്കെ ചേരുന്നത്. അതിനുശേഷം പിറ്റന്നാള് വീണ്ടും എന്താണ്? നമ്മൾ നേരം വെളുന്നേൽക്കുന്ന പോലെ വീണ്ടും ഈ ലോകം വരും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പൊ അത് അവ്യക്തത്തിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. പിന്നീട് രാത്രിയാകുമ്പോ അവ്യക്തത്തിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതായത് രാത്രിയാകുമ്പോ എന്ത് സംഭവിക്കും? പ്രളയം വന്ന് ഇതൊക്കെ ഇല്ലാതാകും. പിന്നെ വീണ്ടും നേരം വെളുക്കുമ്പോ ദിനം തുടങ്ങുമ്പോ വീണ്ടും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. അതിന്റെ നമുക്ക് പറയാം കേട്ടോ. ഇതൊന്നില്ലേ? ഭൂതഗ്രാമസ ഏവായം ഭൂത്വാ പ്രലീയതേ രാത്രിയാഗമേ വശപാർത്ഥ പ്രഭവത്യാഹരാഗമേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിനാരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിക്കുന്നു. അപ്പൊ ബ്രഹ്മദിന ആരംഭിക്കുമ്പോ എല്ലാ ഭൂതജാലങ്ങളും എന്താണ്? അവരൊക്കെ ഉണ്ടാകും. ബ്രഹ്മനിശാഗമത്തില് ബ്രഹ്മത്തിന്റെ ബ്രഹ്മാവിന് രാത്രിയാകുമ്പോഴോ അവയെല്ലാം നിസ്സഹായരായിട്ട് നശിച്ചു പോകും. അവരൊക്കെ നശിക്കും ചെയ്യും. അപ്പൊ ബ്രഹ്മാവിന്റെ ദിനം ആരംഭിക്കുമ്പോ എല്ലാതും ഉണ്ടാകുകയും ചെയ്യും. ബ്രഹ്മാവിന്റെ രാത്രിയാകുമ്പോ ഇതൊക്കെ എന്ത് ചെയ്യും? നശിക്കുകയും ചെയ്യും. ഇതിന്റെ ഒന്നും എഴുതിയിട്ടില്ല അല്ലേ? ജസ്റ്റ് ഒന്ന് ഇതിന് പറയാം. ബ്രഹ്മാവിന്റെ നമ്മൾ പറഞ്ഞു, ബ്രഹ്മാവിന്റെ നിശാരംഭത്തോടെ എല്ലാം നശിക്കും. ബ്രഹ്മാവിന്റെ ദിനത്തില് പകൽവേളയിൽ എന്താണ്? ഇതെല്ലാം വരികയും ചെയ്യുന്നു പറഞ്ഞു. ശരീരങ്ങൾ നഷ്ടപ്പെട്ട ജീവാത്മാക്കൾ എവിടേക്കാ പോകുന്നത്? വിഷ്ണുവിന്റെ ശരീരത്തിലേക്കാണ്, വിഷ്ണുവിലേക്കാണ് പോകുന്നത്. പിന്നെ വീണ്ടും നേരം വെളുക്കുമ്പോ പിന്നെ എല്ലാതും വരാണ് ചെയ്യുന്നത്. അവസാനം ബ്രഹ്മാവിന്റെ ആയുസ്സിന് അറുതി എത്തുമ്പോ പിന്നെ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ പ്രളയം മഹാപ്രളയാണെന്ന് അല്ലെ? ആ മഹാപ്രളയം വരുമ്പോ ബ്രഹ്മാവും ഇല്ലാണ്ടാവും. ബ്രഹ്മാവും എന്തുണ്ട്? മരണമുണ്ട്. അപ്പോഴാണ് ബ്രഹ്മാവും പോകുന്നത്.
ആയുസ്സിന് അറുതി എത്തുമ്പോൾ സർവ്വഭൂതങ്ങളും നാശം പ്രാപിച്ച് കോടിക്കണക്കിന് വർഷങ്ങളോളം എന്ത് ചെയ്യാണ്? മറഞ്ഞു കിടന്ന് പിന്നത്തെ ബ്രഹ്മാവ് ജനിക്കും. വീണ്ടും അടുത്ത ബ്രഹ്മാവ് ജനിക്കുമ്പോ അവയെല്ലാം ആവിർഭവിക്കും. അങ്ങനെ അപ്പൊ ബ്രഹ്മാവിനും എന്തുണ്ടെന്ന് പറഞ്ഞു? ജനന മരങ്ങളുണ്ട്. അപ്പൊ ആ മഹാപ്രളയം വരുമ്പോഴാണ് ആര് പോകുന്നത്? ബ്രഹ്മാവും ഇല്ലാതാകുന്നത്. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാന്ന് വെച്ചാൽ 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. നമ്മളെ 100 വർഷമല്ല, അവിടത്തെ എന്താ പറയാ, നമ്മളിപ്പോ പറഞ്ഞില്ലേ ബ്രഹ്മാവിന്റെ എത്രയാണ്? 1000 യുഗങ്ങൾ ഒരു പകലും. ഒരു പകൽ 1000 യുഗങ്ങളാണ് ഒരു പകൽ പറഞ്ഞല്ലോ. അപ്പൊ അതേപോലെ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത് 100 വർഷമാണ്. ഈ 100 വർഷം കഴിയുമ്പോഴാണ് ചതുർയുഗം അല്ലേ ഒരു പകൽ? മാതാജി അതിനല്ലേ മന്വന്തരങ്ങൾ എന്ന് പറയുന്നത്? അല്ല, മന്വന്തരം വേറെ. നമ്മള് എന്താ പറയാ, മനുവിന്റെ കാലയളവ്. ഇതിനെ കൽപ്പം എന്ന് പറയും. ബ്രഹ്മാവിന്റെ പകലിന് കൽപ്പം എന്നാ പറയുന്നത്. കൽപ്പം 1000 യുഗങ്ങൾ ഒരു കൽപ്പം. 1000 ഇവിടെ ഒരു മിനിറ്റ്, 1000 തവണ ആവർത്തിക്കുന്ന യുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ഇവിടെ എന്താ എഴുതിക്കുന്നത്? 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്, രാത്രിക്ക് മാത്രം തന്നെ. ഇവിടെ ചതുർയുഗങ്ങളാണ് അവിടെ വന്നിട്ടുള്ള ഇത്. കാരണം 1000 തവണ ആവർത്തിക്കുന്ന ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അത്ര തന്നെ രാത്രിക്കും വേണം. ചതുർയുഗങ്ങളാണെന്ന്. അപ്പൊ ഒരു ദിവസം എന്ന് പറയുമ്പോ 2000 യുഗങ്ങളാണ് മാതാജി? അതെ, 2000 ചതുർയുഗങ്ങൾ വരും ഒരു ദിവസം. രാത്രിയും വരും പകലും വരില്ല, അത്രയും തന്നെ. അങ്ങനത്തെ 100 വർഷം അല്ലെ, ഒരു ദിവസത്തെയാണ് കിട്ടുന്നത്. ഇൻഡു 30 ഒരു മാസമായി, ഇൻഡു 12 ആയി കഴിഞ്ഞ ഒരു വർഷം കിട്ടി. അങ്ങനത്തെ എത്ര വർഷം വേണം? 100 വർഷം ഇൻഡു 100. അപ്പോഴാണ് ബ്രഹ്മാവിന്റെ ആയുസ് കിട്ടുന്നത് നമുക്ക്. ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുമ്പോൾ 3,11,40,000 വർഷം ആണ് ബ്രഹ്മാവിന്റെ ആയുഷ്കാലം പറയുന്നത്. 3,11,40,000 വർഷം. അത്രയാണ് ബ്രഹ്മാവിന്റെ ആയുസ് പറയുന്നത്. അപ്പൊ അത് കഴിയുമ്പോഴാണ് എന്ത് വരുന്നത്? ബ്രഹ്മാവിന് മരണം സംഭവിക്കുന്നത്. അപ്പൊ പിന്നെ അടുത്ത ബ്രഹ്മാവ് വരും. അങ്ങനെ അടുത്ത ബ്രഹ്മാവ് വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ രാത്രിയിൽ ഇത് കഴിഞ്ഞ എന്താണ്? ബ്രഹ്മാവ് ജനിക്കുമ്പോൾ വീണ്ടും ആവിർഭവിക്കും. അങ്ങനെ ഭൗതിക പ്രപഞ്ചത്തില് എന്താണ് പറഞ്ഞത്? ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് എന്ത് ചെയ്യണം? നാമം ജപിക്കല്ലാതെ വേറൊരു വഴി നമുക്കില്ല. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താ സനാതനഃ യാസാ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി. ഇനി എന്താ പറഞ്ഞത്? വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിനൊരിക്കലും നാശമില്ല. അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. ഇനി എന്താ പറയുന്നത്? വ്യക്തവും അവ്യക്തവുമായിട്ടുള്ള ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായിട്ടുള്ള മറ്റൊരു വ്യക്തഭാവമുണ്ട്. ഏതാണ് ആ വ്യക്തഭാവം? ഭഗവാൻ അല്ലെ? ഭഗവാന്റെ ആ ശക്തി, ആത്മീയമായിട്ടുള്ള ശക്തി. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് സർഗാവസാനത്തിലും അത് അതേപോലെ തന്നെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ എന്താ പറയുന്നത്? വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ട് സനാതനമായിട്ടുള്ള മറ്റൊരു വ്യക്തഭാവമുണ്ട്. അതിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് അതേപടി തന്നെ ഈ ലോകത്തിന്റെ അവസാന സമയത്തും അത് അതേപടി തന്നെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തേ തഥാമാ പരമം മമ. ഇനി ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയാണ്. എന്താണ് ഭഗവാന്റെ ധാമം? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നത്. വേദാന്തികൾ അതിനെങ്ങനെയാ വിശേഷിപ്പിക്കുന്നത്? അവ്യക്തമാണെന്ന് വിശേഷിപ്പിക്കുന്നു, അക്ഷയമാണെന്ന് വിശേഷിപ്പിക്കുന്നു. പിന്നെ പരമമായിട്ടുള്ള പ്രാപ്യസ്ഥാനമാണത്. ഏറ്റവും പരമമായിട്ടുള്ള പ്രാപ്യസ്ഥാനമാണ് എന്ത്? ഗോലോക വൃന്ദാവനം. അപ്പൊ അതുകൊണ്ട് ആ പരമമായ സ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ
മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത് വേദാന്തികൾ അതിനെ അവ്യക്തമാണ്, അക്ഷയമാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പരമമായ പ്രാപ്യസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് ഭഗവാന്റെ ധാമം. ഭഗവാന്റെ ധാമത്തിന് എന്താ പറയുന്നത്? ചിന്താമണി ധാമം. എന്താ പറയുന്നത്? ചിന്താമണി ധാമം എന്നാണ് അറിയപ്പെടുന്നത്. ചിന്താമണി ധാമം സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് എന്താർത്ഥാക്കുന്നത്? ചിന്താമണി ധാമം എന്ന് പറയുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമമായ പരമധാമത്തെ ബ്രഹ്മസംഹിതയിൽ പറയുന്നത്. എന്താ പറയുന്നത്? ചിന്താമണി ധാമം എന്നാണ് ഭഗവാന്റെ ധാമത്തിന് പറയുന്നത്. സർവ്വ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത്. തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ ഉണ്ട് അവിടെ. കൽപ്പവൃക്ഷങ്ങള് എന്താണ് കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത? ഇഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ ഉണ്ട് അവിടെ. നമ്മള് ചോദിക്കുന്നതൊക്കെ നമുക്ക് കിട്ടും അല്ലെ. പിന്നെ ഒരിക്കലും വറ്റാത്ത, പാൽ വറ്റാത്ത സുരഭികൾ എന്ന പശുക്കളുണ്ട്. ഈ ധാമത്തിൽ അനേകം ലക്ഷ്മിമാരുടെ പരിചരണം ഏറ്റുകൊണ്ട് ആണ് ഭഗവാൻ വാഴുന്നത്. പിന്നെന്താണ്? അനേകം ലക്ഷ്മിമാര് പരിചരണത്തിനായിട്ടുണ്ട്. ഓടക്കുള്ളിലൂതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയാകാരത്തെക്കാൾ ആകർഷങ്ങളായിട്ട് ലോകങ്ങളിൽ യാതൊന്നും തന്നെ ഇല്ല. അപ്പൊ ഭഗവാന്റെ ഓടക്കുള്ളിലൂതിക്കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയമായ ആകാരത്തെക്കാൾ ആകർഷകങ്ങളായിട്ട് ലോകങ്ങളില് വേറെ യാതൊന്നും തന്നെ ഇല്ല. കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമത്തിനും ഒരേ ഗുണമാകിയാൽ എങ്ങനെയല്ല, ഭിന്നഭാവമില്ല. അപ്പൊ ഭഗവാന്റെ ധാമത്തിനും തമ്മിൽ വ്യത്യാസമില്ല. ഡൽഹിക്ക് 90 നാഴിക തെക്കു കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. മഥുര ജില്ലയിൽ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. അപ്പൊ ഭഗവാൻ അവതരിച്ച സ്ഥലം എവിടെയാണ്? വൃന്ദാവനത്തിലാണ്. ഭഗവാൻ ഭൂമിയിൽ കളിച്ചു നടന്നത് എവിടെയാണ്? വൃന്ദാവനത്തില്. മഥുരയിലെ വൃന്ദാവനത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. പുരുഷസ്സ പരം പാർത്ഥ ഭക്തേ ലഭ്യസ്ത്വനന്യയ യസ്യാന്താസ്ഥാനി ഭൂതാനി യേന സർവമിതം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനാണ് അദ്ദേഹം. അപ്പൊ ഭക്തി കൊണ്ട് മാത്രം, ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രമേ ആര് പ്രാപ്യമാകുന്നുള്ളൂ? ഭഗവാൻ പ്രാപ്യനാകുന്നുള്ളൂ. അല്ലാതെ ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് എത്ര നമ്മൾ ഷോർട്ട് കട്ട് ചെയ്താലും നടക്കില്ല. നമുക്ക് എന്ത് വേണം? ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാൻ അറിയാനായിട്ട്, ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും സർവവ്യാപിയുമാണ്, സർവത്തിനെയും ഉൾക്കൊള്ളുന്നവനുമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തിലാണ്, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ. പക്ഷെ എങ്ങാലും എങ്ങനെയാണ്? സർവവ്യാപിയാണ് ഭഗവാൻ. പിന്നെ മാത്രല്ല സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഭഗവാൻ എപ്പോഴും തന്റെ പരമധാമത്തിലാണെങ്കിലും ഭൗതിക ശക്തിയാൽ അവിടുന്ന് സർവവ്യാപിയായിരിക്കുന്നു. ഭൗതികവും ആത്മീയവുമായ ലോകങ്ങളിൽ തന്റെ ഭൗതികവും ആത്മീയമായ ശക്തികളിലൂടെ അദ്ദേഹം സർവവ്യാപിയുമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും പരമധാമത്തിലാണെങ്കിലും ഭഗവാന്റെ ആ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള ശക്തികളിലൂടെ ഭഗവാൻ സർവവ്യാപിയായിട്ട് കാണപ്പെടാണ് ചെയ്യുന്നത്. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിൽ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. അപ്പൊ ഭഗവാന്റെ പരമപദം പ്രാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിൽ എത്തിച്ചേരണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ പരമപദത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആത്മീയ ലോകങ്ങളിലേക്ക് കടക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം നമുക്ക്. ഭഗവാൻ സദാ ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടധാമത്തിലാണെങ്കിലും സർവവ്യാപിയാകിയാൽ എല്ലാം ഭംഗിയായി നടക്കുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ്. ഭഗവാൻ ഗോലോക വൃന്ദാവനം വിട്ട് എവിടെയും പോകുന്നില്ല. ആ ഉത്കൃഷ്ടധാമത്തില് ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നതെങ്കിലും ഭഗവാൻ സർവവ്യാപി ആയതുകൊണ്ട് തന്നെ എല്ലാം ഭംഗിയായിട്ട് നടത്താൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. യത്ര കാലേ തനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിന പ്രയാത ശാന്തിതം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേതു കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണം എന്നുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം.
അപ്പൊ ഇനി എന്ത് പറഞ്ഞുതരാന്ന് പറഞ്ഞത്, ഏതേത് കാലങ്ങളില് ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്കാണ് പുനർജന്മം വേണ്ടി വരാത്തത്, ഏതേത് കാലങ്ങളിൽ വീണ്ടും ജനിക്കണമെന്നു ഏതേത് കാലങ്ങളിൽ ആയിക്കഴിഞ്ഞാലാണ് വീണ്ടും ജനിക്കേണ്ടി വരാന്നുള്ളത് ഇനി പറഞ്ഞു തരാന്ന് പറയണം. അപ്പൊ എപ്പോഴൊക്കെ ദേഹത്യാഗം ചെയ്താലാണ് പുനർജനിക്കുന്നത്, എപ്പോഴൊക്കെ ചെയ്താലാണ് പുനർജനിക്കേണ്ടാത്തത് എന്നുള്ളതിന് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അഗ്നിർജ്യോതിരഃ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയഗച്ഛന്തി ബ്രഹ്മവിദോ ജനഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഇവിടെ എന്താ പറഞ്ഞത്, അഗ്നിയുടെ അല്ലെങ്കിൽ ജ്യോതിസിന്റെ സാന്നിധ്യത്തിൽ, അതായത് വെളിച്ചത്തിന്റെ സാന്നിധ്യത്തില് പകൽ സമയത്ത് എന്താണ് പറയാ, അഗ്നിയുടെ ജ്യോതിസിന്റെ സാന്നിധ്യത്തില് അല്ലെങ്കിൽ പകലുള്ള ശുഭമുഹൂർത്തത്തില് ശുക്ലപക്ഷത്തില് പിന്നെന്താ പറഞ്ഞത്, ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി എന്താണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സമയത്തൊക്കെ നമുക്ക് മരണം സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് പറയാണ്. എങ്ങനെയാണ്, ഒന്ന് അഗ്നിയുടെ അല്ലെങ്കിൽ ജ്യോതിസിന്റെ സാന്നിധ്യത്തില് പകലുള്ള ശുഭമുഹൂർത്തത്തില്, പിന്നെന്താണ് ശുക്ലപക്ഷത്തില് ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മള് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല, പുനർജന്മം വേണ്ടി വരില്ല, നമുക്ക് പുനർജന്മം ഉണ്ടാവില്ല. കാരണം നമ്മൾ എവിടേക്കാ പോകുന്നത്, ഭഗവാന്റെ അടുത്തേക്കാ പോണത് അല്ലെ. അപ്പൊ നമുക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അടുത്തത് എന്താ പറഞ്ഞത്, ധൂമോ രാത്രിസ്തഥാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം തത്ര ചാന്ദ്രമസം ജ്യോതിർയോഗി പ്രാപ്യാനി വർത്തതേ. ധൂമ സാന്നിധ്യം, ധൂമം എന്ന് വെച്ചാൽ എന്താണ്, പുകയുടെ സാന്നിധ്യം രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നു, അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഏതൊക്കെ പറഞ്ഞ, ധൂമ സാന്നിധ്യം, പുകയുടെ സാന്നിധ്യം രാത്രി സമയം, കൃഷ്ണപക്ഷത്തില്, പിന്നെ വന്നിട്ട് എന്താണ് കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗിക്ക് ചന്ദ്രലോകം പോകണം, അതായത് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു പറയാണ്. ഇനി അടുത്തില്ല എന്താ പറഞ്ഞത്, ശുക്ല കൃഷ്ണേ ഗതി ഹേത്യേ ജഗതാ ശാശ്വതേ മതേ ഏകയാ യാത്യനാവൃത്തി മന്യയാ വർത്തതേ പുനഃ. ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ട് മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ. അപ്പൊ ഭൂമിയിൽ നിന്ന് പോകാനായിട്ട് രണ്ട് മാർഗങ്ങളാണുള്ളത്. എങ്ങനെയൊക്കെയാണ്, ഒന്ന് വെളിച്ചത്തിൽ കൂടെ പോകാൻ സാധിക്കും, ഒന്ന് ഇരുട്ടിൽ കൂടെ പോകാൻ സാധിക്കും. അപ്പൊ എങ്ങനെയുള്ളവർ തിരിച്ചു വരുന്നില്ല, പ്രകാശത്തിലൂടെ പോകുന്നവര് തിരിച്ചു വരുന്നില്ല, പക്ഷെ അന്ധകാരത്തിലൂടെ പോകുന്നവർക്ക് എന്താണ്, തിരിച്ചു വന്നേ മതിയാകും. അപ്പൊ രണ്ട് വഴികളാണ് ഭൂമിയിൽ നിന്ന് പോകാനായിട്ടുള്ളത്. എന്താണ്, ഒന്ന് ഇരുട്ടിലൂടെ, ഒന്ന് പ്രകാശത്തിലൂടെ. പ്രകാശത്തിലൂടെ പോകുന്നവർക്ക് തിരിച്ചു വരേണ്ടി വരുന്നില്ല, പക്ഷെ ഇരുട്ടിലൂടെ പോകുന്നവർക്ക് എന്താണ്, മടങ്ങി വരേണ്ടതായിട്ട് വരുന്നു. നൈതേ ശ്രുതി പാർത്ഥ ജാനാൻ യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്ത ഭവാർജുന. ഈ രണ്ട് വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. ഇനി എന്താ പറഞ്ഞത്, അപ്പൊ നമുക്ക് മനസ്സിലായി, വെളിച്ചത്തിൽ കൂടെ പോയി കഴിഞ്ഞവർക്ക് തിരിച്ചു വരേണ്ട, ഇരുട്ടിലൂടെ പോയവർക്ക് തിരിച്ചു വരണം. അപ്പൊ ഇതിനെ കുറിച്ച്, ഈ രണ്ട് വഴികളെ കുറിച്ച് മനസ്സിലായിട്ടും ഭക്തന്മാർക്ക് എന്തുണ്ടാകുന്നില്ല, സംഭ്രമം ഉണ്ടാകുന്നില്ല. അതിനാൽ അർജുന, എനിക്ക് എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. അപ്പൊ ഭക്തന്മാരെ സംബന്ധിച്ച് ഇതൊന്നും കേട്ടിട്ട് ഒരു സംഭ്രമം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അർജുനനോട് പറയാണ്, എല്ലായ്പ്പോഴും എന്ത് ചെയ്യണം, ഭക്തിയിൽ ഉറച്ചു നിൽക്കണം. അപ്പൊ ഭൗതിക ലോകം വിട്ടുപോകുന്നതിന് രണ്ട് വഴികൾ പറഞ്ഞു, ഒന്ന് ഇരുട്ടിലൂടെയും ഒന്ന് വെളിച്ചത്തിലൂടെ. പക്ഷെ ഭക്തന്മാര് ഒരിക്കലും ഇത് കേട്ടിട്ടും എന്ത് വരുന്നില്ല, അവർക്ക് ടെൻഷനൊന്നും തോന്നില്ല, സംഭ്രമം ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്, അവര് ഭക്തന്മാരാണ്, എപ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. എന്തുകൊണ്ടാണ് ഇത് ഇല്ലാത്തത്,
ഭക്തന്മാർക്ക് എന്തുകൊണ്ടാ പ്രയാസമില്ലാത്ത ടെൻഷൻ ഇല്ലാത്തത്? ഭക്തിയിൽ ഉറച്ചു നിൽക്കുക കൊണ്ട് ഭക്തിയിൽ ഉറച്ചു നിൽക്കുക കൊണ്ട് ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ട്. ഇപ്പൊ നമുക്ക് എവിടേക്ക് പോകാം? ഭഗവാൻ ഉണ്ട്, നമ്മൾ എവിടേക്ക് പോകാം? അപ്പൊ ഭക്തന്മാരല്ലാത്തവർക്കാണ് ഇതൊക്കെ ബാധകമായിട്ടുള്ളത് അല്ലെ? ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകമല്ല. കാരണം അവര് ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് തന്നെ നമ്മൾ എവിടേക്കുള്ളവരാണ്? നമ്മൾ ഭഗവാന്റെ അടുത്തേക്കുള്ളവരാണ് അല്ലെ? നമ്മള് ഓൾറെഡി ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നവര് തന്നെ. അതുകൊണ്ട് ഇത് ആർക്ക് ബാധകമല്ല? ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകമല്ല. അല്ലാത്തവർക്കാണ് വെളിച്ചത്തിൽ കൂടെ പോണതും ഇരുട്ടി കൂടെ പോണതൊക്കെ നോക്കേണ്ടത്. പക്ഷെ ഭക്തന്മാരെ സംബന്ധിച്ച് അതും നോക്കേണ്ട ആവശ്യമില്ല. അവര് വെളിച്ചത്തിൽ കൂടെ പോയാലും ഇരുട്ടി കൂടെ പോയാലും അവരെവിടേക്ക് തന്നെ എത്തും? ഭഗവാന്റെ അടുത്തേക്ക് തന്നെ എത്തും. കാരണം അവര് ഭഗവാന്റെ ഭക്തന്മാരാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ആര്? ഭഗവാന്റെ ഭക്തന്മാര്. അപ്പൊ ഭക്തന്മാർക്ക് ഒരിക്കലും സംഭ്രമം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കണം. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുന്നു. യാദൃശ്ചികമായിട്ടാണോ മുൻനിശ്ചയിച്ച പ്രകാരമാണോ ഇവിടം വിട്ടു പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭഗവാൻ ഭക്തർ വ്യാകുലപ്പെടേണ്ടതില്ല. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണ നാമോച്ചാരണം തുടരുകയും ചെയ്താൽ മതി. നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി ഭക്തന്മാര്? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുക, കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുക, അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ മതി. അതല്ലാതെ ഇരുട്ടിലൂടെ പോകുന്നോ വെളിച്ചത്തിലൂടെ പോകുന്നു അത് നോക്കേണ്ട ആവശ്യമില്ല. ഭക്തന്മാർക്ക് നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് പറയാണ്. കാരണം അവർക്ക് അതിനെ കുറിച്ച് വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവര് ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് തന്നെ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവരാണ് ഭഗവാന്റെ ഭക്തന്മാര്. അപ്പൊ അവർ ഓട്ടോമാറ്റിക്കലി ഭക്തന്മാർ എവിടെ എത്തും? ഭഗവാന്റെ അടുത്തേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് അവർക്ക് അതിനെ കുറിച്ചുള്ള യാതൊരു വ്യാകുലതയുടെയും ആവശ്യം ഉണ്ടാകുന്നില്ല. എന്തുമാത്രം ചെയ്താൽ മതി? കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, അത് മാത്രം തുടർന്നുകൊണ്ട് പോയാൽ മാത്രം മതി. വേറെ ഒന്നും അവര് ചെയ്യേണ്ടതില്ല. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യുന്നു. അപ്പോ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് എന്താണ്? വേദപഠനം ചെയ്യുന്നതോ യജ്ഞാചരണം ചെയ്യുന്നതോ ദാനങ്ങള്, കാമ്യകർമ്മങ്ങള് ഇതുകൊണ്ട് ചെയ്യുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം ചെയ്താൽ മാത്രം ഇതൊക്കെ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കും. അപ്പൊ കൂടാതെ അയാൾക്ക് എന്ത് സാധിക്കും? സനാതനമായ പരമധാമത്തിലേക്ക് എത്താനും സാധിക്കും. ഇപ്പൊ നമ്മള് ദാനം കൊടുക്കുന്നതും ഭക്തി എന്താ പറയുന്നത് വേദപഠനം ചെയ്യുന്നതും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതും കാമ്യകർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ദാനം കൊടുക്കുന്നതും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതും വേദപഠനം യജ്ഞാചരണം ഒക്കെ ചെയ്യുന്നത് എന്തിനാണ്? നമ്മള് ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിട്ടല്ലേ ചെയ്യുന്നത്? പരമധാമത്തിൽ എത്താൻ വേണ്ടിട്ട്, ഭഗവാന് പരമധാമത്തിൽ എത്താൻ വേണ്ടിട്ട്, പുണ്യം ലഭിക്കാൻ അല്ലെ? പുണ്യം ലഭിക്കാനായിട്ട് നമ്മൾ യജ്ഞങ്ങൾ കാമ്യകർമ്മങ്ങൾ ഭഗവാനിലേക്ക് എത്താൻ ചെയ്യുന്നതാണോ? അല്ല, നമുക്ക് കാമ്യകർമ്മങ്ങൾ എന്താണ്? നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ, നമ്മളിപ്പം ചെയ്യേണ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ള കർമ്മങ്ങളില്, കാമ്യകർമ്മങ്ങളില് പിന്നെ ഫലം ആഗ്രഹിക്കുന്നില്ല. ഫലം ആഗ്രഹിക്കാതെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നു. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എത്തരത്തിലുള്ള കർമ്മങ്ങളാണ്? ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളല്ല, നമ്മുടെ നിയതമായ കർമ്മങ്ങള്, വിധിക്കപ്പെട്ട കർമ്മങ്ങൾ. കാമ്യകർമ്മങ്ങൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളല്ലേ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്? അതെ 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 മാതാജി. കാമ്യകർമ്മങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താണ് കാമ്യകർമ്മങ്ങൾ വെച്ചാൽ നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നത്, അതായത് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതും ദാനം കൊടുക്കുന്നതും നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതിന് വേദപഠനങ്ങൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതിനാണ് നമുക്ക് പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്, പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോ ഈ 4 കാര്യങ്ങൾ ഇപ്പൊ വേദപഠനവും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മങ്ങളൊക്കെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ചെയ്യാണ്. ഇതൊക്കെ നമുക്ക് ഏതൊരു കാര്യം ചെയ്താൽ മാത്രം കിട്ടുന്ന പറയുന്നത്? ഭഗവത് സേവനം.
ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാന് സേവനം ചെയ്തു കഴിഞ്ഞാൽ കാമ്യകർമ്മം ചെയ്യുന്നതിന്റെയും ദാനം ചെയ്യുന്നതിന്റെയും പിന്നെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിന്റെയും വേദപഠനം നടത്തുന്നതിന്റെ ഒക്കെ ഫലം നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ നമുക്ക് കിട്ടും. മാത്രമല്ല വേറൊരു ബോണസ് എന്താണ് അവിടെ വേറെ അവസാനം സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. നമ്മളൊരു നൃഗരാജാവിന്റെ കഥ പറഞ്ഞിട്ടില്ലേ? ഒന്നാമത്തെ ലെവലിൽ ഓർമ്മയുണ്ടോ? നൃഗരാജാവ് ഒരു പള്ളിയായിട്ട് കിണറ്റില് ജന്മം കിട്ടുന്നത് അതിൽ നമ്മൾ കണ്ടത് കാമ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ട് ശരിക്കും പറഞ്ഞ അറിയാതെ വന്ന തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരാ ചെയ്തത്, അനുഭവിക്കേണ്ടത്. അപ്പോ നമ്മളിപ്പോ ഈ കാമ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടും അറിയാതെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലോ നമുക്കത് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. എന്നാൽ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റില്ല. ഇത് പുണ്യഫലങ്ങൾ മാത്രമേ അനുഭവിക്കുന്നുള്ളൂ. പുണ്യഫലങ്ങൾ കഴിഞ്ഞ് നമുക്ക് തിരിച്ചെവിടേക്ക് വരേണ്ടി വരും? നമ്മള് ഭൗതിക ലോകത്തിൽ തന്നെ വരേണ്ടി വരും അല്ലെ? ഭൗതിക ലോകത്തിൽ ഭൂലോകത്തിൽ വരേണ്ടതായിട്ട് വരും നമ്മള്. പക്ഷേ ഭഗവത് സേവനം മാത്രം ചെയ്യും. ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിലോ നമ്മൾ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം കിട്ടുകയും ചെയ്യും. പിന്നെ വേറെ എന്താണ്? നമുക്ക് ഭഗവാന്റെ നാമത്തിലേക്ക് പോകാനും സാധിക്കും. അപ്പൊ ഏതാണ് നല്ലത്? നമുക്ക് ഭഗവത് സേവനം മാത്രം ചെയ്യാന്നുള്ളതല്ലേ നല്ലത്. ഇപ്പൊ നമ്മള് യജ്ഞങ്ങൾ അനുഷ്ഠിച്ചാലും ദാനം ചെയ്താലും കാമ്യകർമ്മങ്ങൾ ചെയ്താലും വേദപഠനം നടത്തിയാലും നമുക്ക് എന്താണ്? പുണ്യഫലങ്ങളും കിട്ടും. ഒപ്പം തന്നെ നമുക്ക് എന്ത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്? നമുക്ക് ധാമത്തിലേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കില്ല. നമുക്ക് എന്താണ് സാധിക്കുന്നത്? പുണ്യഫലങ്ങൾ അനുഭവിക്കാം. അതിനുശേഷം ഭൂലോകത്ത് വന്നിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ നേരെ മറിച്ച് ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കുകയും ചെയ്യും. കൂടാതെ നമുക്ക് എന്ത് കിട്ടുകയും ചെയ്യും? പരമമായ ധാമത്തിലേക്ക് പോകാനും സാധിക്കും. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ഫലം എന്തുകൊണ്ട് മാത്രം കിട്ടും? ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം കിട്ടും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത് നമുക്ക്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിന് കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠപരമായിരിക്കുകയും വേണം. ബ്രഹ്മചാരികൾ ഗുരു ഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തില് വേദപഠനം നടത്തുന്നവരെന്താണ്? കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കണം, തപോനിഷ്ഠരായിരിക്കണം. പിന്നെന്താണ്? ഗുരുവിന്റെ ഗൃഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. നമുക്കറിയാലേ, പണ്ടൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രായത്തില് തന്നെ ഗുരുവിന്റെ ഗൃഹത്തിൽ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ അവിടെ ഗുരുവിനും ഗുരുവിന്റെ പത്നിക്കും വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അവർക്ക് എല്ലാ സേവകളും ചെയ്തു കൊടുത്ത് ഒരു ആശ്രിതരെ പോലെ കഴിഞ്ഞിട്ടാണ് അനുഷ്ഠിച്ചു പോരുന്നത്, അവിടെ നിന്ന് പഠനം നടത്തി പോരുന്നത്. അങ്ങനെയാണ് ചെയ്തിരുന്നത്. 5 മുതൽ 20 വയസ്സ് വരെ ഗുരുകുലവാസവും പഠനവും തുടർന്ന് അനുഷ്ഠിച്ച ശിഷ്യൻ സ്വഭാവ പരിപക്വത നേടിയിരിക്കും. അപ്പൊ ഇത്രയും അതിന്റെ ഗുണം എന്താണ്? ശരിക്കും 5 മുതൽ 20 വയസ്സ് വരെ ഈ ഗുരുകുല വ്യാസവും പഠനമൊക്കെ കഴിഞ്ഞു വരുമ്പോ ആ ശിഷ്യൻ എങ്ങനെയായിരിക്കും? സ്വഭാവത്തില് പരിപക്വത നേടിയിട്ടുണ്ടാകും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഈ 4 വ്യവസ്ഥകൾ, 4 ആശ്രമ വ്യവസ്ഥകളെയും കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാം എന്നുള്ളതാണ് കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ വ്രതങ്ങളെയും നമുക്ക് മാറ്റി കളയാനായിട്ട് സാധിക്കും. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിലാണ് ഭഗവത്ഗീതയുടെ അംഗക്കാമ്പ്. തപശ്ചര്യ, യജ്ഞം, ദാനം, ജ്ഞാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് അനായാസന നേടാവുന്നതാണ്. ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ട് പഠിക്കണം. അപ്പൊ ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ എന്ത് ചെയ്യണം? ഇത് ഭക്തനിൽ നിന്ന് കേട്ട് പഠിക്കണം. കാരണം ഒരു ഭക്തനിൽ നിന്ന് കേൾക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്? ഒരു സാധാരണ ഒരു വ്യക്തിയിൽ നിന്ന് കേൾക്കുന്നതും ഒരു ഭൗതിക ചിന്താഗതിയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് കേൾക്കുന്നതും ഒരു ഭക്തനിൽ നിന്നും പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? ഭഗവാനെ കുറിച്ച് സംസാരിക്കും, വേറെ ഉള്ളവർ അവരുടെ ശൈലിക്ക് അനുസരിച്ച് സംസാരിക്കും. അതെ, ഭക്തൻ എപ്പോഴും ആരെയാണ്? ഭക്തനെ സംബന്ധിച്ച് ഭക്തന്റെ റോൾ മോഡൽ ആരാണ്? ഭഗവാനാണ്. ഹീറോ ആണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാനെ കുറിച്ച് ആ രീതിയിലായിരിക്കും ആ ഭക്തൻ സംസാരിക്കുന്നത്. അപ്പൊ കേൾക്കുന്നവരിലേക്കും എന്ത് പകരാൻ സാധിക്കാണ്? ആ ഭഗവാന്റെ ആ മഹത്വങ്ങൾ മുഴുവൻ അതേപടി പകരാനായിട്ട് ആർക്ക് സാധിക്കും? ആ ഭക്തന് സാധിക്കും. പക്ഷെ ഒരു ഭൗതികവാദി ആണെങ്കിലോ
അയാളുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് പറയുന്നുണ്ടാവുക. അപ്പൊ അത് നമുക്ക് എന്താണ്, നമുക്കത് അത് തെറ്റായ വഴിക്ക് നമ്മളെ നയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഭക്തനിൽ നിന്നായിരിക്കണം നമ്മളിത് പഠിക്കേണ്ടത്. പിന്നെ തപശ്ചര്യ, യജ്ഞം, ദാനം, ധ്യാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളൊക്കെ തന്നെ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് അനായാസനെ ഒറ്റയടിക്ക് നമുക്ക് നേടാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയുടെ അഗക്കാമ്പ് എന്ന് പറയുന്നത് ഏത് അധ്യായങ്ങളാണ്? 7 മുതൽ 12 വരെ അധ്യായങ്ങളാണ് ഭഗവത്ഗീതയുടെ അഗക്കാമ്പ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃത്തി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം അല്ലെ നമുക്ക്? ഒരു മിനിറ്റ് ഞാൻ ഫോൺ എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. ഫസ്റ്റ് ആൻസർ നോക്കാം നമുക്ക്. എത്ര വരെ നോക്കിണ്ടായിരുന്നു നമ്മള്? 14, 13. 13 ബ്രഹ്മലോകം പോകാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന യജ്ഞം. അതുവരെ എത്തിണ്ടായിരുന്നു അല്ലെ? പഞ്ചാഗ്നി വിദ്യ യജ്ഞം ഏതുണ്ട്? ഈ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന് എത്ര യുഗങ്ങൾ വേണം? 2000 ചതുർയുഗങ്ങൾ. ഒരു ദിവസമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഓക്കെ, അതെ. 2000 അല്ലേ? 1000 യുഗല്ലേ? അല്ല, അത് 1000 പകലല്ലേ ഉള്ളൂ. 2000 യുഗം. ഒരു ദിവസം പറയുമ്പോ പകലും രാത്രിയും വരില്ലേ? 2000 ആണോ ആൻസർ? 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. 1000 തവണ ആവർത്തിക്കുന്ന ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ഒരു പകലെന്ന് പറയുന്നത് 1000 തവണ ആവർത്തിക്കുന്ന ചതുർയുഗങ്ങള്. ചതുർയുഗം 1000 തവണ ആവർത്തിക്കുന്ന വെച്ചാൽ എന്താണ്? കലിയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, സത്യയുഗം. ആ സത്യയുഗം, ഈ 4 യുഗം എത്ര പ്രാവശ്യം മാറിക്കൊണ്ടിരിക്കും? 1000 പ്രാവശ്യം മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാവുന്നത്. പിന്നെ അതേപോലെ തന്നെ രാത്രി ഉണ്ടല്ലോ. അപ്പൊ എത്രയോ 2000 ചതുർയുഗം അല്ലെ? 2000 ചതുർയുഗം ബ്രഹ്മാവിന്റെ ഒരു ദിവസമല്ല ചോദിച്ചിരിക്കുന്നത്. അപ്പൊ 2000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം. പകല് ചോദിച്ചിട്ടില്ല നമ്മള് ഇതില്? ഇല്ല അല്ലെ? ഓ, ബ്രഹ്മാവിന്റെ ഒരു പകല് അത് നോട്ട് ചെയ്ത് വെച്ചോളൂ. ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറഞ്ഞാല് 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. അതിനെ വേറൊരു പേര് പറയുന്നത് കൽപ്പം എന്ന് കൂടി പറയും. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ കൽപ്പം എന്ന് പറയും ട്ടാ. ബ്രഹ്മാവിന്റെ ഒരു പകലിനെ പറയുന്നതാണ് കൽപ്പം. എങ്ങനെയുള്ള ജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? എങ്ങനെയുള്ള ബ്രഹ്മജ്ഞാനിക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും? അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലം ശ്ലോകം അറിയോ? ശ്ലോകം 24 അല്ലെ? 24. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തില് പകലുള്ള ശുഭമുഹൂർത്തത്തില് ശുക്ലപക്ഷത്തില് അല്ലെങ്കിൽ ഉത്തരായണ കാലത്ത് ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ് വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരുന്നത്? ഭൂമസാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, മരിക്കുന്ന യോഗി ചന്ദ്രലോകം, അയാൾ വീണ്ടും ഭൂമിയിൽ ജനിക്കും.
ജനിക്കും അല്ലെ. അപ്പൊ ധൂമ സാന്നിധ്യം, അതുപോലെ തന്നെ ശ്ലോകം ഏത് ശ്ലോകം? 25 ധൂമ സാന്നിധ്യം, രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗിക്ക് ഭൂമിയിൽ വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരും. ഭൂമിയിൽ നിന്ന് പോകാനുള്ള 2 മാർഗങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് പ്രകാശം, മറ്റൊന്ന് അന്ധകാരം. അന്ധകാരത്തിലൂടെയും പ്രകാശത്തിലൂടെയും. എന്തുകൊണ്ടാണ് ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ മാർഗങ്ങളെ കുറിച്ച് ഓർത്ത് ഭക്തൻ വ്യാകുലപ്പെടേണ്ടതില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടല്ലേ? എന്തുകൊണ്ടാണ്? കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനം ചെയ്യും. ഭക്തന്മാർ എപ്പോഴും എന്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്? സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്, ഭഗവാനിൽ ഉറച്ചു നിൽക്കുന്നതാണ് അല്ലെ ഭക്തന്മാര്. ഭക്തിയില് ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഭക്തന്മാർക്ക് ഒരിക്കലും എന്തിലാ വ്യാകുലപ്പെടേണ്ടതില്ല. ഈ മാർഗത്തെ കുറിച്ചിട്ട് വ്യാകുലപ്പെടേണ്ടതില്ല. ഭക്തൻ എപ്പോഴും കൃഷ്ണാനുഭവത്തിൽ ഉറച്ചു നിൽക്കുകയും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എഴുതാം, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ടെന്ന് എഴുതാം. ശ്ലോകം 27. 27. അത്രയല്ലേ ഉള്ള ചോദ്യം? ഇനി 4 യുഗങ്ങളുടെ ദൈർഘ്യം പറഞ്ഞു തന്നിട്ടുണ്ടോ? ഇല്ല മാതാജി, പറഞ്ഞു തന്നിട്ടില്ല. ഞാൻ ഓർത്തിട്ടുണ്ട്. നാല് യുഗങ്ങള്. ഫസ്റ്റത്തെ നമുക്ക് കലിയുഗം തൊട്ട് പറയാം. ഇപ്പോഴത്തെ കലിയുഗം എത്ര വർഷമാണ്? കലിയുഗം 4,32,000 വർഷമാണ് കലിയുഗം. 4,32,000 വർഷമാണ് കലിയുഗം. 4,32,000. അത് കഴിഞ്ഞിട്ട് ദ്വാപരയുഗം. ദ്വാപരയുഗം വരുമ്പോ അതിന്റെ 8,64,000. 8,64,000, അതായത് ഇൻറ്റു 2, 4,32,000 ഇൻറ്റു 2, അതാണ് ദ്വാപരയുഗം. എട്ട് 8,60,000. 64. 8,64,000. അപ്പൊ 4,32,000 ഇൻറ്റു 2, അതാണ് 8,64,000 ദ്വാപരയുഗം. അത് കഴിഞ്ഞിട്ട് ത്രേതായുഗം വരുമ്പോൾ കലിയുഗത്തിന്റെ 3 ഇരട്ടി, 4,32,000 ഇൻറ്റു 3, 12,96,000 വർഷം. 12,96,000. 12,96. ഇതേതാണ്? 12 ലക്ഷം. ത്രേതായുഗം 12,96,000. ഇനി സത്യയുഗം വരുമ്പോ എത്രയാണ്? 4,32,000. 17,28,000. അതെന്താ കണക്ക്? 17,28,000. അപ്പൊ 4,32,000 ഇൻറ്റു 4, അതാണ് സത്യയുഗം. 17,28,000. അപ്പൊ കലിയുഗം വന്നിട്ട് 4,32,000, 8,64,000 ദ്വാപരയുഗം,
12,96,000 ത്രേതായുഗം, 17,28,000 സത്യയുഗം. ഈ 4 യുഗങ്ങൾ കൂടുമ്പോഴാണ് നമ്മൾ അതിനെന്ത് പറയും? 4 യുഗം അല്ലെങ്കിൽ ചതുർയുഗം എന്ന് പറയും. 4 യുഗം അല്ലെങ്കിൽ ചതുർയുഗം എന്ന് പറയും അതിനല്ലേ. ഈ ചതുർയുഗമാണ് 1000 ചതുർയുഗം ഒരു പകല് ബ്രഹ്മാവിന്. ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറയുന്നത് ഈ 1000 ചതുർയുഗങ്ങളാണ്. അപ്പൊ ഒരു ചതുർയുഗം എന്ന് പറയുമ്പോ തന്നെ എത്ര വർഷം വരുന്നുണ്ട്? ഒരു ചതുർയുഗത്തിൽ ഈ 4 കൂട്ടുമ്പോൾ 4,32,000 പ്ലസ് 8,64,400 പ്ലസ് 12,96,000 പ്ലസ് 17,28,000 ആണ് ഒരു ചതുർയുഗം. അതായത് 43,20,000. അതാണ് ഒരു ചതുർയുഗം. 43,20,000 ആണ് ഒരു ചതുർയുഗം. ഇൻറ്റു 1000 ആണ് ബ്രഹ്മാവിന്റെ ഒരു പകല്. ഇൻറ്റു 2 വരുമ്പോ ഒരു ദിവസമാവും അല്ലെ. രാത്രി മാത്രം തന്നെ വരുന്നുണ്ടല്ലോ. അപ്പൊ നമുക്കറിയാം ഒരു ദിവസം എന്ന് പറയുമ്പോൾ എത്ര വരുന്നത്? അതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം വരുന്നത്. 12 ചെയ്യണ്ടേ ഒരു വർഷത്തിന്? ഏത്? നമ്മുടെ ഈ 2000 ചതുർയുഗം ചെയ്യുന്നുണ്ട് ഇൻറ്റു അത് കഴിഞ്ഞ് ഒരു വർഷത്തിന് 12 വരുന്നില്ലേ? അപ്പൊ അത് 12 ചെയ്യണോ? 12 മാതാജി വർഷമാണെങ്കിൽ നമ്മൾ മാസത്തെ എടുത്താലല്ല ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് നേരെ 360 കൊണ്ട് ചെയ്തൂടെ? 360 കൊണ്ടാണ് ചെയ്യേണ്ടത്. കാരണം 360 കൊണ്ട് ചെയ്യണം നമ്മൾ. അപ്പൊ ഒരു വർഷത്തെ കിട്ടും. ഓക്കെ. ഇതിപ്പോ ഇൻറ്റു 100 ആയുസ്. ഇത് 100 അല്ല 1000 അല്ലേ? അല്ല, 4,32,000 എന്ന് പറയുമ്പോ പകലും രാത്രിയും 43,20,000 കലിയുഗം എന്ന് പറഞ്ഞില്ലേ? കലിയുഗം 4,32,000 എന്ന് പറഞ്ഞു. അത് പകലും രാത്രിയും കൂടെ ചേർന്നിട്ടായിരിക്കൂലേ? കലിയുഗത്തിന്റെ ദൈർഘ്യമല്ലേ അത്? സമയല്ലേ നമ്മളിപ്പോ നിക്കണ കലിയുഗത്തില് പകലും രാത്രിയും കൂടിയിട്ടുള്ളത്. കലിയുഗത്തിന്റെ എത്ര വർഷമാണ് കലിയുഗം ഉള്ളതെന്നാ പറയണത്. അല്ല, അന്നേരം ഈ പിന്നെ 4,32,000 പകലും രാത്രിയും കൂടെ ചേർന്നിട്ടാണെങ്കിൽ ഈ ചതുർയുഗത്തിന്റെ കൂടെ 1000 പിന്നെ ചേർന്നാ പോരെ? അതോ 2000 ചേർക്കണോ ബ്രഹ്മാവിന്റെ ഒരു? അത് ബ്രഹ്മാവിന്റെ കണക്ക്. കലിയുഗത്തിന് എത്ര വർഷമുണ്ട്? ഇപ്പൊ നടക്കുന്നത് കലിയുഗാണ്. കലിയുഗം അവസാനിക്കാനായിട്ട് 4,32,000 വർഷം കഴിയുമ്പോ കലിയുഗം തീരും. ഇപ്പൊ നമ്മള് 5,500 എത്രയോ വർഷം കഴിഞ്ഞു. 4,32,000 5,500 സംതിങ് വർഷങ്ങൾ കഴിഞ്ഞു. ഇനി ബാക്കി വർഷങ്ങൾ കൂടി കഴിഞ്ഞാൽ കലിയുഗം കഴിയും. അത് ബ്രഹ്മാവായിട്ട് ബന്ധമില്ല. കലിയുഗത്തിന്റെ കണക്കാണത്. ബ്രഹ്മാവിന്റെ വേറെ ഓരോ യുഗത്തിനും ഓരോ. എന്റെ സംശയം അതല്ല. അപ്പൊ ഇതിപ്പോ വരുമ്പോ ഇത് എല്ലാം പകലും രാത്രിയും കൂടെ ചേർന്നിട്ടാണല്ലോ ഈ ചതുർയുഗം എന്ന് പറയുന്നേ. അതെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ബ്രഹ്മാവിന്റെ പിന്നെ ഒരു ദിവസം എന്ന് പറയുമ്പോ ഈ പകലും രാത്രിയും കൂടെ ചേർന്നിട്ട് തന്നെ അല്ലേ വരുന്നതെന്ന് ചോദിച്ചതാ. അല്ലാതെ ബ്രഹ്മാവിന്റെ പകലെന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ പകല്. അപ്പൊ ആ ചതുർയുഗത്തില് എത്രയാണ് വന്നിരിക്കുന്നത് അതാണ് ബ്രഹ്മാവിന്റെ പകല്. അതിന് രാത്രിയും പകലായിട്ട് ബന്ധമില്ല. ക്ലിയർ ആയി. അപ്പൊ നമുക്കിപ്പോ 4,32,000 ആണ് കലിയുഗം. അതിൽ നമ്മളെ 5,500 എത്രയോ വർഷം ഇപ്പൊ നമ്മളെ കഴിഞ്ഞു പോയി. ഇനി ബാക്കിയുള്ളതുണ്ട് നമുക്ക്. ബ്രഹ്മാവിന്റെ 43,20,000 പകല് കിട്ടി. 43,20,000 ചതുർയുഗത്തിന്റെ ഇത് കിട്ടില്ലേ? 4 ചതുർയുഗങ്ങൾ കൂട്ടുമ്പോ 43,20,000 കിട്ടി. അപ്പൊ അത് നമുക്ക് എന്ത് കിട്ടി? ഇൻറ്റു 1000 ഒരു പകല് കിട്ടി. ഇൻറ്റു 2 ചെയ്യുമ്പോ നമുക്ക് ഒരു ദിവസം കിട്ടി. ഒരു വർഷം കാണാനായിട്ട് 360 ആണ് എടുക്കേണ്ടത്. ബ്രഹ്മാവിന്റെ അവരുടെ ദേവന്മാരുടെ എടുക്കുമ്പോ 360 ആണ് എടുക്കുന്നത്. അപ്പൊ ഇൻറ്റു 360 നമ്മള് 360 ദേവന്മാരുടെ 360. അപ്പൊ ഒരു വർഷം 360 ഇൻറ്റു 100. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് കിട്ടി നമുക്ക്. ബ്രഹ്മാവിന്റെ ആയുസ് നമ്മൾ പറഞ്ഞു നേരത്തെ അല്ലെ? എത്രയൊന്നും നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് കിട്ടി 3,44,40,000 കോടി വർഷം. 40,000 കോടി വർഷം ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയും.
ആ കുഴപ്പമില്ല, എത്രയെല്ലാം അവിടെ ഇരുന്നോട്ടെ, നമുക്ക് അറിഞ്ഞാൽ മതി. മനസ്സിലായ? ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിട്ട് മാത്രം. സതി മാതാജി ചെയ്തോളൂ കേട്ടോ, സമയമാകുമ്പോ ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് 17ാമത്തെ ശ്ലോകത്തിൽ അതുണ്ട് മാതാജി. അതിലുണ്ട്, അതെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ അത് നോക്കിയിട്ടാ പറഞ്ഞത്. ഫിഗർ കൊടുത്തിട്ടുണ്ട് അതില് വർഷങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ എല്ലാം. എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊടുത്തിട്ടുണ്ട് അതില്. ഓരോ യുഗത്തിന്റെയും എത്രയാണെന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിയാ, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകല് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു 1000 ചതുർയുഗങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി നമ്മള് എന്താണ് കൽപ്പം പറഞ്ഞു, പകലെന്ന് പറഞ്ഞു. ഇനി മന്വന്തരങ്ങൾ, ആകെ എത്ര മന്വന്തരങ്ങളുണ്ട്? 14 മന്വന്തരങ്ങള്. 14 മന്വന്തരങ്ങളുണ്ട് അല്ലെ. 14 മന്വന്തരങ്ങളുണ്ട്. ആ 14 മന്വന്തരങ്ങള് ഉള്ളത്. ഒരു മന്വന്തരം എന്ന് പറഞ്ഞാല്, മന്വന്തരം എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താ പറയാ, ഒരു മനുവിന്റെ കാലയളവാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ഒരു മന്വന്തരം എന്ന് വെച്ചാല്, ഒരു മന്വന്തരത്തില് നമുക്ക് എത്ര യുഗങ്ങൾ വരുന്നുണ്ട് നോക്കാം. നമുക്ക് എത്രയാ വരുന്നുണ്ടാവാ? 1000 ചതുർയുഗങ്ങളാണ് എന്ത്? ബ്രഹ്മാവിന്റെ ഒരു പകല് അല്ലെ. ബ്രഹ്മാവിന്റെ ഒരു പകലില് തന്നെയാണ് ഇതൊക്കെ നടന്നു പോകുന്നത് അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 1000ത്തിന്റെ ഉള്ളിൽ 1000 ചതുർയുഗങ്ങളാണല്ലോ 14 മന്വന്തരങ്ങൾ. ബ്രഹ്മാവിന്റെ ഒരു പകലിലല്ലേ 14 മന്വന്തരങ്ങൾ നടക്കുന്നത്. അതെ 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 രാത്രിയാകുമ്പോ നശിക്കുന്നല്ലോ മന്വന്തരങ്ങൾ. മന്വന്തരത്തിന്റെ കാലയളവ് നമുക്കറിയാൻ എന്ത് ചെയ്യാം? നമുക്ക് ഒരു ബ്രഹ്മാവിന്റെ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 14 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാല് ഒരു മന്വന്തരം എത്രയാ നമുക്ക് അറിയാൻ സാധിക്കും, ഒരു മനുവിന്റെ കാലയളവ് എത്രയാണെന്ന്. അപ്പൊ ഏകദേശം നമുക്ക് 1000 ഡിവൈഡഡ് ബൈ 14 എന്ന് പറയുമ്പോ 71 ചതുർയുഗങ്ങൾ കിട്ടും. അതായത് 71 ചതുർയുഗങ്ങളാണ് ഒരു മനു ഉണ്ടാകുക. അത് കഴിയുമ്പോ പിന്നെ അടുത്ത മനു വരും. അങ്ങനെ അങ്ങനെ. അപ്പൊ കിട്ടില്ലേ? അതായത് 1000 ചതുർയുഗങ്ങളിലാണ് ഈ നടക്കുന്നത്. ഈ 14 മന്വന്തരങ്ങള് 1000 ചതുർയുഗങ്ങൾ. അതായത് ബ്രഹ്മാവിന്റെ ഒരു പകലിലാണ് ഈ 14 മന്വന്തരങ്ങൾ വരുന്നത്. അത് ബ്രഹ്മാവിന്റെ ഒരു പകലില് തന്നെ ഭഗവാൻ, അപ്പൊ ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ബ്രഹ്മാവിന്റെ ഒരു പകലില് തന്നെ ഭഗവാൻ 14 പ്രാവശ്യം അവതരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു മന്വന്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് 71 ചതുർയുഗങ്ങളാണ്. അപ്പൊ 71 ചതുർയുഗത്തിന്റെ ഉള്ളില് ഭഗവാൻ വന്നിട്ടുണ്ടാവും അല്ലെ. പിന്നെ ഓരോ യുഗത്തിലും ഭഗവാൻ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കി നോക്കി വരുമ്പോ നമുക്ക് അതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് ഭഗവാന്റെ അവതാരങ്ങൾ